ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ബബീസ് കിച്ചൻ. ഇന്ന് ഞാൻ ചക്ക ലവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതിന് ചക്ക പായസം എന്ന് പറയാൻ പറ്റില്ല, ഇതിന് ഞാൻ പേരിട്ടിരിക്കുന്നത് ചക്ക മധുരം എന്നാണ്. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് നല്ല മധുരമുള്ള ചക്ക മീഡിയം സൈസിൽ കട്ട് ചെയ്ത് നമുക്കിതൊരു പാനിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് നമുക്കിത് ജസ്റ്റ് ഇതൊന്ന് ഹാഫ് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം അര കപ്പ് ശർക്കര പാവ് കാച്ചിയതും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റ് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് നമുക്കിത് അടച്ച് വെക്കാം. അടച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുമ്പോൾ തന്നെ ആഹാ എന്തൊരു മണമായിരിക്കും എന്നറിയാം. അപ്പം ഇത് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നമ്മൾ ആ കുടിക്കുന്ന സമയത്ത് നല്ല ചക്കയൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇനി പഴുത്തേക്ക് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് ബബീസ് ക്യുസീൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.